കരവൂരിൽ ബീച്ചിലെത്തിയ അമ്മയ്ക്കും മകനും നേരെയുണ്ടായ സദാചാര ഗുണ്ടാക്രമം നടത്തിയ പ്രതിപിടിയിൽ തെന്മലയിൽ നിന്നാണ് പ്രതി ആശിഷിനെ പിടികൂടിയത്. തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇയാളെ പിടികൂടിയത്. പ്രതി തമിഴ്നാട്ടിലേക്ക് കടക്കുവാൻ ശ്രമം നടത്തുന്നുവെന്ന രഹസ്യ വിവരം പോലീസിന് ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ആശിഷിനെ പിടികൂടിയത്. തെക്കുംഭാഗം ബീച്ചിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് 44-കാരിയായ ഷംലയും 21 വയസ്സുള്ള മകൻ സലാമും ആക്രമിക്കപ്പെട്ടത്. സംഭവത്തിന് ശേഷം പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. ഷംല വർഷങ്ങളായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്ക് ഇരുവരും കാറിൽ പോയി മടങ്ങുമ്പോഴാണ് അക്രമമുണ്ടായത്. ഊണ് വാങ്ങി കാറിൽ വെച്ച് കഴിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഒരു യുവാവ് ഇവരുടെ അടുത്തേക്ക് എത്തിയത്. അസഭ്യം പറഞ്ഞ് സാലുവിനെ കമ്പിവടി കൊണ്ട് അടിക്കുകയായിരുന്നു. ഇത് തടയുവാൻ ശ്രമിച്ച ഷംലയുടെ കഴുത്തിൽ പിടിച്ചു തള്ളുകയും നിലത്തിട്ട് ചവിട്ടുകയും കമ്പിവടി കൊണ്ട് അടിക്കുകയും ചെയ്തു. അമ്മയാണെന്ന് പറഞ്ഞപ്പോൾ തെളിവ് ചോദിച്ചായിരുന്നു മർദ്ദനം. ആളുകൾ കൂടുന്നത് കണ്ടപ്പോഴാണ് ഇയാൾ മർദ്ദനം അവസാനിപ്പിച്ചത്. രക്തം കട്ട പിടിക്കാത്ത രോഗത്തിന് 16 വർഷമായി ചികിത്സയിലാണ് ഷംല. ഷംലയും സാലുവും പരവൂർ പോലീസ് സ്റ്റേഷനിലെത്തി വിവരം അറിയിച്ച ശേഷം നെടുങ്ങോലം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പെരുമ്പുഴ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. ചൊവ്വാഴ്ച രാവിലെ പരവൂർ ACP ഫോണിൽ ബന്ധപ്പെട്ടതോടെയാണ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. നേരിടേണ്ടി വന്നത് ക്രൂരമായ അക്രമമാണെന്നാണ് ആക്രമിക്കപ്പെട്ട ഷംലയും മകൻ സാലുവും പറയുന്നത്. ന്യൂസ് ഡെസ്ക്, പ്രൈം ന്യൂസ്. KR മൊബൈൽ, സ്പന്ദനം, ബ്രാൻഡഡ് മൊബൈൽ ഫോണുകളുടെ വിൽപ്പനയും സർവീസിംഗും. ഒറിജിനൽ ഡിസ്പ്ലേ മാറാതെ തന്നെ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ടച്ച് ഗ്ലാസ് മാറ്റിക്കൊടുക്കുന്നു. തവണ വ്യവസ്ഥയിൽ മൊബൈൽ ഫോണുകൾ വിൽക്കപ്പെടും. ഹോം ഡെലിവറി സൗകര്യം. ബ്രാൻഡഡ് മൊബൈൽ ആക്സസറീസ്. KR മൊബൈൽസ്, ക്വാളിറ്റി സർവീസ് സെന്റർ ആൻഡ് എക്സ്ക്ലൂസീവ് ഷോറൂം, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശം, പന്തളം.